Dear students, welcome to Ariam Commerce. നാച്ചർ ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന ചാപ്റ്ററിലെ കഴിഞ്ഞ 2 വീഡിയോയും എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ടോപ്പിക്കായ നാച്ചർ ഓഫ് മാനേജ്മെൻ്റ് ആണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. വളരെ ലളിതമായി മലയാളത്തിലും ഇംഗ്ലീഷിലുമായി തയ്യാറാക്കിയിരിക്കുന്നതിനാൽ +2 കോമേഴ്സ് പഠിക്കുന്ന റെഗുലർ ഓപ്പൺ തുല്യതാ വിദ്യാർത്ഥികൾക്കും CBSE വിദ്യാർത്ഥികൾക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന ഒന്നായിരിക്കും ഈ വീഡിയോ. ദയവായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ, ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പരമാവധി ഷെയർ ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിട്ടാൽ തുടർന്ന് ഞങ്ങൾ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയിപ്പ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ വരും വീഡിയോകൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കും എന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. ഇന്നത്തെ ടോപ്പിക് നാച്ചർ ഓഫ് മാനേജ്മെൻറ്റ്. ഡിയർ സ്റ്റുഡൻസ്, നമുക്ക് തുടങ്ങാം. നാച്ചർ ഓഫ് മാനേജ്മെൻറ്റ്. There are different views regarding the nature of management. Some experts described management as a science and some others say it as an art, while there are certain experts who considered management as a profession. മാനേജ്മെൻറ്റിൻ്റെ സ്വഭാവ സവിശേഷതകൾ എടുത്ത് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിനെ പല വീക്ഷണകോണുകളിലൂടെ വിലയിരുത്താൻ സാധിക്കും. കലയുടെയും ശാസ്ത്രത്തിൻ്റെയും വിദഗ്ധ തൊഴിലിൻ്റെയും ഒക്കെ പ്രത്യേകതകൾ നമുക്ക് മാനേജ്മെൻറ്റിൽ കാണാൻ കഴിയും. നാച്ചർ ഓഫ് മാനേജ്മെൻറ്റ് അഥവാ മാനേജ്മെൻറ്റിൻ്റെ സ്വഭാവം. മാനേജ്മെൻറ്റ് ആസ് എൻ ആർട്ട്. മാനേജ്മെൻറ്റ് ഒരു കലയാണ്. മാനേജ്മെൻറ്റ് ആസ് എ സയൻസ്. മാനേജ്മെൻറ്റ് ഒരു ശാസ്ത്രമാണ്. മാനേജ്മെൻറ്റ് ആസ് എ പ്രൊഫഷൻ. മാനേജ്മെൻറ്റ് ഒരു വിദഗ്ധ തൊഴിലാണ്. മാനേജ്മെൻറ്റ് ആസ് ആൻ ആർട്ട്. ഈ ടോപ്പിക്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് കല എന്നത് എന്താണെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് അറിയുകയും അതിനുശേഷം ഈ പ്രത്യേകതകൾ മാനേജ്മെൻറ്റിലുണ്ടോ എന്ന് പരിശോധിക്കുകയുമാണ്. മാനേജ്മെൻറ്റ് ആസ് ആൻ ആർട്ട്. Art is the skillful and personal application of existing knowledge to achieve desired results. It can be acquired through study, observation and experience. മാനേജ്മെൻറ്റ് ഒരു കലയാണ്. ഒരു വ്യക്തി തൻ്റെ അറിവും കഴിവും സർഗാത്മകതയും ഒക്കെ പ്രയോജനപ്പെടുത്തി താൻ ഉദ്ദേശിക്കുന്ന ഫലം നേടിയെടുക്കുന്നതിനെയാണ് കല എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഫീച്ചേഴ്സ് ഓഫ് ആർട്ട്, കലയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എക്സിസ്റ്റൻസ് ഓഫ് തിയററ്റിക്കൽ നോളജ്. ആർട്ട് presupposes the existence of certain theoretical knowledge. Experts in each art have derived certain basic principles which are applicable to that particular form of art. വിജ്ഞാന ശാഖയുടെ പിൻബലം. ഏതൊരു കലയുടെ കാര്യമെടുത്താലും അതിൻ്റെ ആവിഷ്കാരത്തെ സ്വാധീനിക്കുന്നത് ആ കലയിലുള്ള വിദഗ്ധന്മാരുടെ അനുഭവങ്ങളിലൂടെ രൂപീകരിക്കപ്പെട്ട തത്വങ്ങളും പ്രമാണങ്ങളുമായിരിക്കും. എല്ലാ കലകൾക്കും അവയ്ക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു വിജ്ഞാനശേഖരം ഉണ്ടായിരിക്കും. ഈ വിജ്ഞാനശേഖരം സ്വായത്തമാക്കി കഴിഞ്ഞാൽ മാത്രമേ ഒരു വ്യക്തിക്ക് ആ ഒരു പ്രത്യേക കലയിൽ പ്രാഗൽഭ്യം തെളിയിക്കാൻ കഴിയുകയുള്ളൂ. പേഴ്സണലൈസ്ഡ് ആപ്ലിക്കേഷൻ. The use of this basic knowledge varies from individual to individual. Art therefore is a very personalized concept. വ്യക്തിഗത ആവിഷ്കാരം. കലയുടെ ഒരു പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വ്യക്തികൾക്കനുസരിച്ച് അതിൻ്റെ ആവിഷ്കാരവും വ്യത്യസ്തമാകുന്നു. ഒരേ രാഗം തന്നെ 2 പാട്ടുകാർ ആലപിക്കുമ്പോഴും ഒരേ രംഗം തന്നെ 2 ചിത്രകാരന്മാർ വരയ്ക്കുമ്പോഴും ഒക്കെ നമുക്ക് ഈ വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയും. ബേസ്ഡ് ഓൺ പ്രാക്ടീസ് ആൻഡ് ക്രിയേറ്റിവിറ്റി. ഓൾ ആർട്ട് ഈസ് പ്രാക്ടിക്കൽ. Art involves the creative practice of existing theoretical knowledge. പരിശീലനത്തിനും സർഗാത്മകതയ്ക്കും പ്രാധാന്യമുള്ളത്. നിരന്തരമായ പരിശീലനത്തിലൂടെയാണ് ഒരു കലയ്ക്ക് അതിൻ്റെ മികവ് ലഭിക്കുന്നത്. പരിശീലനത്തോടൊപ്പം കലാകാരൻ്റെ സർഗാത്മകതയും കൂടി ചേരുമ്പോൾ അത് കലയുടെ ആവിഷ്കാരത്തെ ഒരു വ്യത്യസ്ത അനുഭവമാക്കി തീർക്കുന്നു. നല്ല പരിശീലനം ലഭിച്ച പ്രതിഭയുള്ള ഏതൊരു കലാകാരനും കലയെ ഏറെ ആസ്വാദ്യകരമായ രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയും.
ഉദാഹരണമായി നമുക്ക് യേശുദാസ് എന്ന ഗായകൻ്റെ കാര്യമെടുക്കാം. അദ്ദേഹം ഇന്നു കാണുന്ന തരത്തിൽ കഴിവുള്ള ഒരു ഗായകനായി തീർന്നത് സംഗീത ലോകത്തുള്ള അദ്ദേഹത്തിൻ്റെ 60-ലധികം വർഷത്തെ പരിചയവും പരിശീലനവും കൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ കലയും അതിൻ്റെ പ്രത്യേകതകളും എന്തൊക്കെയാണെന്ന് പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പ്രത്യേകതകൾ മാനേജ്മെൻറ്റിനുണ്ടോ എന്ന് പരിശോധിക്കാം. എക്സിസ്റ്റൻസ് ഓഫ് തിയററ്റിക്കൽ നോളജ്. There is a lot of literature available in various areas of management like marketing, finance and human resource which the manager has to specialize in. So, there is existence of theoretical knowledge in management. വിജ്ഞാന ശാഖയുടെ പിൻബലം. മാനേജ്മെൻറ്റിൻ്റെ വിവിധ മേഖലകളായ മാർക്കറ്റിംഗ്, ഫിനാൻസ്, മനുഷ്യവിഭവം തുടങ്ങി മാനേജർമാർ പ്രത്യേകമായി പഠിക്കേണ്ട അറിവുകളടങ്ങിയ ധാരാളം ഗ്രന്ഥങ്ങൾ ഇന്ന് മാർക്കറ്റുകളിൽ ലഭ്യമാണ്. അതുകൊണ്ട് തീർച്ചയായും മാനേജ്മെൻറ്റിന് സൈദ്ധാന്തികമായ ഒരു അറിവിൻ്റെ അല്ലെങ്കിൽ വിജ്ഞാന ശാഖയുടെ പിൻബലമുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാം. പേഴ്സണലൈസ്ഡ് ആപ്ലിക്കേഷൻ. Management has various theories based on certain universal principles which are developed by management thinkers. A manager applies these scientific methods and a body of knowledge to a given situation or an issue or a problem in his own unique manner by applying his creativity, imagination, initiative and innovation. വ്യക്തിഗത ആവിഷ്കാരം. മാനേജ്മെൻറ്റിനെ ആ മേഖലയിലുള്ള ചിന്തകന്മാർ വികസിപ്പിച്ച ലോകത്തെല്ലായിടത്തും ഉപയോഗിക്കാൻ കഴിയുന്ന ചില തത്വങ്ങളുണ്ട്. ബേസ്ഡ് ഓൺ പ്രാക്ടീസ് ആൻഡ് ക്രിയേറ്റിവിറ്റി. എ മാനേജർ അപ്ലൈസ് ഹിസ് അക്വയർഡ് നോളജ് ഇൻ എ പേഴ്സണലൈസ്ഡ് ആൻഡ് സ്കിൽഫുൾ മാനർ ഇൻ ദ ലൈറ്റ് ഓഫ് ദ റിയാലിറ്റീസ് ഓഫ് എ ഗിവൺ സിറ്റുവേഷൻ. എ മാനേജർ അച്ചീവ്സ് പെർഫെക്ഷൻ ആഫ്റ്റർ ലോങ് പ്രാക്ടീസ്. പരിശീലനത്തിനും സർഗാത്മകതയ്ക്കും പ്രാധാന്യമുള്ളത്. ഒരു മാനേജർ താൻ പഠിച്ച മാനേജ്മെൻറ്റ് സംബന്ധമായ പാഠങ്ങൾ വ്യക്തിപരമായും തൻ്റെ നൈപുണ്യശേഷി, പ്രതിഭ ഇവയൊക്കെ ഉപയോഗിച്ചും ഒരു യഥാർത്ഥ സാഹചര്യത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി പ്രയോഗിക്കുന്നു. മറ്റേതൊരു കലാകാരനെയും പോലെ ഒരു മാനേജറും പൂർണ്ണത കൈവരിച്ച് നല്ല മാനേജറായി തീരുന്നത് ദീർഘനാളത്തെ പരിശീലനത്തിന് ശേഷമായിരിക്കും. ഒരു കലയുടെ എല്ലാ സവിശേഷതകളും മാനേജ്മെൻറ്റിനും ഉള്ളതിനാൽ നമുക്ക് മാനേജ്മെൻറ്റിനെ ഒരു കലയായി കണക്കാക്കാം. മാനേജ്മെൻറ്റ് ആസ് എ സയൻസ്. ആർട്ടിൻ്റെ കാര്യത്തിലേതുപോലെ തന്നെ ഈ ടോപ്പിക്കിലും നമ്മൾ ചെയ്യുന്നത് എന്താണ് സയൻസ് എന്ന് പഠിക്കുകയും അതിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കിയ ശേഷം അവ മാനേജ്മെൻറ്റിനുണ്ടോ എന്ന് പരിശോധിക്കുകയുമാണ്. മാനേജ്മെൻറ്റ് ആസ് എ സയൻസ്. Science is the systematized body of knowledge based on certain principles capable of general application. This knowledge is acquired through observations and experiments. മാനേജ്മെൻറ്റ് ഒരു ശാസ്ത്രമാണ്. ലോകവ്യാപകമായിട്ട് അംഗീകാരമുള്ള ചില തത്വങ്ങളിൽ അധിഷ്ഠിതമായ ചിട്ടപ്പെടുത്തിയ വിജ്ഞാനശേഖരമാണ് ശാസ്ത്രം. ഈ അറിവ് പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെയാണ് ആർജിച്ചത്. ഫീച്ചേഴ്സ് ഓഫ് സയൻസ്. ശാസ്ത്രത്തിൻ്റെ പ്രത്യേകതകൾ. സിസ്റ്റമാറ്റൈസ്ഡ് ബോഡി ഓഫ് നോളജ്. സയൻസ് ഈസ് എ സിസ്റ്റമാറ്റൈസ്ഡ് ബോഡി ഓഫ് നോളജ്. Its principles are based on a cause and effect relationship. ചിട്ടപ്പെടുത്തിയ വിജ്ഞാനശേഖരമാണ്. ശാസ്ത്രം എന്നത് വളരെ ചിട്ടപ്പെടുത്തിയ ഒരു വിജ്ഞാനശേഖരമാണ്. ശാസ്ത്രത്തിൻ്റെ തത്വങ്ങൾ കാര്യകാരണ സഹിതം വിശദീകരിക്കാൻ കഴിയുന്നവയാണ്. പ്രിൻസിപ്പിൾസ് ബേസ്ഡ് ഓൺ എക്സ്പെരിമെൻറ്റേഷൻ. Scientific principles are first developed through observation and then tested through repeated experimentation under controlled conditions. തത്വങ്ങൾ പരീക്ഷണ ഫലമായി ഉരുത്തിരിഞ്ഞവയാണ്. ശാസ്ത്രത്തിൻ്റെ തത്വങ്ങളൊക്കെ ആദ്യം നിരീക്ഷണങ്ങളിലൂടെ വികസിപ്പിക്കുകയും അതിനെ തുടർന്ന് നിയന്ത്രിതമായ സാഹചര്യങ്ങളിൽ ആവർത്തിച്ച് നടത്തുന്ന പരീക്ഷണങ്ങളിലൂടെ പരീക്ഷിക്കുകയും ചെയ്തവയാണ്. യൂണിവേഴ്സൽ വാലിഡിറ്റി. The principles of science should have universal validity and application. ലോകവ്യാപകമായി അംഗീകരിക്കപ്പെട്ടവയാണ്. ശാസ്ത്രത്തിൻ്റെ തത്വങ്ങൾക്ക് സാർവത്രികമായ സാധ്യതയും പ്രയോഗങ്ങളും ഉണ്ടായിരിക്കണം.
അവ യാതൊരു മാറ്റവും കൂടാതെ ലോകത്തിൻ്റെ ഏതു ഭാഗത്തും പ്രയോഗിക്കാൻ കഴിയുന്നവയായിരിക്കും. ഇനി നമുക്ക് ശാസ്ത്രത്തിൻ്റെ ഈ പ്രത്യേകതകൾ മാനേജ്മെൻറ്റിനുണ്ടോ എന്നും മാനേജ്മെൻറ്റ് മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെ പോലെയുള്ള ഒരു ശാസ്ത്രമാണോ എന്നും പരിശോധിക്കാം. സിസ്റ്റമാറ്റൈസ്ഡ് ബോഡി ഓഫ് നോളജ്. Management has a systematized body of knowledge. It has its own theory and principles that have developed by management thinkers over a period of time. ചിട്ടപ്പെടുത്തിയ ഒരു വിജ്ഞാന ശേഖരമാണ്. മാനേജ്മെൻറ്റിന് ചിട്ടപ്പെടുത്തിയ ഒരു വിജ്ഞാന ശേഖരമുണ്ട്. മാനേജ്മെൻറ്റ് രംഗത്തുള്ള ചിന്തകന്മാരായ FW ടൈലർ, ഹെൻറി ഫയോൾ എന്നിവരൊക്കെ ദീർഘകാലം കൊണ്ട് വികസിപ്പിച്ചെടുത്ത തത്വങ്ങളും സിദ്ധാന്തങ്ങളും മാനേജ്മെൻറ്റിന് സ്വന്തമായിട്ടുണ്ട്. പ്രിൻസിപ്പിൾസ് ബേസ്ഡ് ഓൺ എക്സ്പെരിമെൻറ്റേഷൻ. The principles of management have evolved over a period of time based on repeated experimentation and observation in different types of organizations. However, management deals with human beings and human behavior. So, the outcomes of these experiments are not capable of being accurately predicted or adopted. തത്വങ്ങൾ പരീക്ഷണ ഫലമായി ഉരുത്തിരിഞ്ഞവയാണ്. മാനേജ്മെൻറ്റിനും ശാസ്ത്രീയ വിഷയങ്ങളെപ്പോലെ തന്നെ തത്വങ്ങളുണ്ട് എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പക്ഷേ അവ കൃത്യമായി നടപ്പിൽ വരുത്താൻ കഴിയാത്തവയാണ്. കാരണം ഒരു സ്ഥാപനത്തിൽ മാനേജ്മെൻറ്റ് തത്വങ്ങൾ പ്രയോഗിക്കുന്നത് അവിടെയുള്ള ജീവനക്കാരിലാണ്. അതുകൊണ്ട് തന്നെ മാനേജ്മെൻറ്റ് തത്വങ്ങൾ സന്ദർഭങ്ങൾക്കനുസരിച്ച് വേണ്ട മാറ്റങ്ങളൊക്കെ വരുത്തി വേണം നടപ്പിലാക്കാൻ. അതുകൊണ്ട് മാനേജ്മെൻറ്റിനെ കൃത്യതയില്ലാത്ത ശാസ്ത്രം എന്ന് പറയുന്നു. യൂണിവേഴ്സൽ വാലിഡിറ്റി. Since the principles of management are not as exact as the principles of science, their application and use is not universal. They have to be modified according to a given situation. ലോകവ്യാപകമായി അംഗീകരിക്കപ്പെട്ടവയാണ്. മാനേജ്മെൻറ്റിൻ്റെ തത്വങ്ങൾ ശാസ്ത്രത്തിൻ്റെ തത്വങ്ങൾ പോലെ അത്ര കൃത്യമല്ലാത്തതിനാൽ അവയുടെ പ്രയോഗവും ഉപയോഗവും സാർവത്രികമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവ അതാത് സ്ഥാപനങ്ങളിലെ നിലവിലുള്ള സാഹചര്യങ്ങൾക്കും സന്ദർഭങ്ങൾക്കും അനുസരിച്ച് വേണ്ടുന്ന മാറ്റങ്ങളോടുകൂടി വേണം നടപ്പിലാക്കുവാൻ. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മാനേജ്മെൻറ്റിന് ഒരു സയൻസിൻ്റെ പ്രത്യേകതകൾ ഉണ്ടെങ്കിലും അത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, സുവോളജി ഒക്കെ പോലെ കൃത്യതയുള്ള ശാസ്ത്രമല്ല. അതുകൊണ്ട് മാനേജ്മെൻറ്റിന് ഇൻഎക്സാക്റ്റ് സയൻസ്, കൃത്യത കുറഞ്ഞ ശാസ്ത്രം, ബിഹേവിയറൽ സയൻസ്, പെരുമാറ്റശാസ്ത്രം, സോഫ്റ്റ് സയൻസ്, മൃദുലമായ ശാസ്ത്രം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നു. മാനേജ്മെൻറ്റിന് ഒരേ സമയം തന്നെ കലയുടെയും ശാസ്ത്രത്തിൻ്റെയും പ്രത്യേകതകളുണ്ട്. മാനേജ്മെൻറ്റ് തത്വങ്ങൾ ശാസ്ത്രത്തിൻ്റെ ഭാഗമാണ്, അവയുടെ വൈവിധ്യപൂർണമായ പ്രയോഗം കലയുടെ ഭാഗമാണ്. അതുകൊണ്ട് മാനേജ്മെൻറ്റ് കലയും ശാസ്ത്രവുമാണ്. മാനേജ്മെൻറ്റ് ആസ് എ പ്രൊഫഷൻ. നമുക്ക് ആദ്യം പ്രൊഫഷൻ എന്താണെന്നും അതിൻ്റെ പ്രത്യേകതകൾ എന്താണെന്നും പഠിക്കാം. Management as a profession. Profession is an occupation, especially one requiring advanced education and training. മാനേജ്മെൻറ്റ് ഒരു വിദഗ്ധ തൊഴിലാണ്. നൂതന വിദ്യാഭ്യാസവും പരിശീലനവും ആവശ്യമായ ഒരു തൊഴിലിനെയാണ് വിദഗ്ധ തൊഴിൽ എന്ന് പറയുന്നത്. വെൽ ഡിഫൈൻഡ് ബോഡി ഓഫ് നോളജ്. All professions are based on a well-defined body of knowledge that can be acquired through instruction. പ്രത്യേക പഠന വിഷയം ഔപചാരികമായ വിദ്യാഭ്യാസത്തിലൂടെയും പരിശീലനത്തിലൂടെയും ആർജിച്ചെടുക്കുന്ന വളരെ വ്യക്തമായി നിർവചിക്കപ്പെട്ട അറിവാണ് എല്ലാ വിദഗ്ധ തൊഴിലുകളുടെയും ആധാരം. ഉദാഹരണമായി ഒരാൾ ഒരു ഡോക്ടർ ആകുന്നതിന് മുന്നേ വൈദ്യശാസ്ത്രത്തെക്കുറിച്ചുള്ള അഗാധമായ അറിവ് അയാൾക്കുണ്ടായിരിക്കണം. റെസ്ട്രിക്റ്റഡ് എൻട്രി. ദ എൻട്രി ടു എ പ്രൊഫഷൻ ഈസ് റെസ്ട്രിക്റ്റഡ് ത്രൂ ആൻ എക്സാമിനേഷൻ ഓർ ത്രൂ അക്വയറിംഗ് ആൻ എഡ്യൂക്കേഷണൽ ഡിഗ്രി. ഫോർ എക്സാമ്പിൾ, എ പേഴ്സൺ ഷുഡ് പൊസസ് ആൻ MBBS ഡിഗ്രി to become a doctor and a BTech degree in the case of an engineer. കടന്നു വരാനുള്ള നിയന്ത്രണം. ഒരു സാധാരണ തൊഴിൽ പോലെയല്ല വിദഗ്ധ തൊഴിൽ.
ഒരു പരീക്ഷയുടെയോ വിദ്യാഭ്യാസ ബിരുദം നേടുന്നതിലൂടെയോ ഒക്കെ ഒരു വിദഗ്ധ തൊഴിലിലേക്കുള്ള പ്രവേശനം കർശനമായി നിയന്ത്രിച്ചിരിക്കുന്നു. ഒരു വ്യക്തിക്ക് ഡോക്ടർ ആകണമെങ്കിൽ അയാൾക്ക് MBBS ഡിഗ്രിയും, വക്കീലാകണമെങ്കിൽ LLB ബിരുദവും, ഒരു എഞ്ചിനീയർ ആകണമെങ്കിൽ BTech ഡിഗ്രിയും നിർബന്ധമായും ഉണ്ടായിരിക്കണം. പ്രൊഫഷണൽ അസോസിയേഷൻ. All professions are affiliated to a professional association which regulates entry, grants certificates of practice, and formulates and enforces a code of conduct. തൊഴിലിനെ നിയന്ത്രിക്കുന്ന സംഘടന. എല്ലാ വിദഗ്ധ തൊഴിലിനും ഒരു പ്രൊഫഷണൽ സംഘടന ഉണ്ടായിരിക്കും. അവയുടെ കർത്തവ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പുതിയ അംഗങ്ങളുടെ കടന്നുവരവ് നിയന്ത്രിക്കുക, അംഗങ്ങൾക്ക് സാക്ഷ്യപത്രം നൽകുക, പെരുമാറ്റച്ചട്ടം ഉണ്ടാക്കുക എന്നതൊക്കെയാണ്. എത്തിക്കൽ കോഡ് ഓഫ് കണ്ടക്ട്. All professions are bound by a code of conduct which guides the behavior of its members. അംഗങ്ങൾക്കുള്ള പെരുമാറ്റച്ചട്ടങ്ങൾ. എല്ലാ വിദഗ്ധ തൊഴിലുകൾക്കും അതിൻ്റെ അംഗങ്ങൾ കർശനമായും പാലിച്ചിരിക്കേണ്ട ലിഖിതമായ ഒരു പെരുമാറ്റച്ചട്ടം അഥവാ സദാചാര സംഹിത ഉണ്ടായിരിക്കും. ഉദാഹരണമായി, ഒരു ഡോക്ടർ ഒരിക്കലും തൻ്റെ സേവനത്തിന് പരസ്യം ചെയ്യാൻ പാടുള്ളതല്ല. സർവീസ് മോട്ടീവ്. The basic motive of a profession is to serve their clients' interest by rendering dedicated and committed service. സേവന സന്നദ്ധത. ഒരു വിദഗ്ധ തൊഴിലിൻ്റെ അടിസ്ഥാന ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ തങ്ങളുടെ ഇടപാടുകാരൻ്റെ താൽപ്പര്യങ്ങൾ നിറവേറ്റുന്നതിനു വേണ്ടി വളരെ അർപ്പിതവും പ്രതിബദ്ധതയുള്ളതുമായ സേവനം നൽകുക എന്നതാണ്. ഒരു ഡോക്ടറുടെയോ വക്കീലിൻ്റെയോ കാര്യമെടുത്താൽ തൻ്റെ സേവനത്തിനായി തന്നെ സമീപിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ല സേവനം നൽകുക, മറിച്ച് വരുമാനം ഉണ്ടാക്കുക എന്നത് രണ്ടാമതായി വരുന്ന കാര്യം മാത്രമായിരിക്കും. ഇനി നമുക്ക് മെഡിക്കൽ പ്രൊഫഷൻ, ലീഗൽ പ്രൊഫഷൻ, എൻജിനീയറിംഗ് പ്രൊഫഷൻ ഇതുപോലെയുള്ള ഒരു പ്രൊഫഷൻ ആണോ മാനേജ്മെൻറ്റ് എന്ന് പരിശോധിക്കാം. വെൽ ഡിഫൈൻഡ് ബോഡി ഓഫ് നോളജ്. Management is based on a systematic body of knowledge. This knowledge can be acquired at different colleges and professional institutes and through a number of books and journals. പ്രത്യേക പഠന വിഷയം. മാനേജ്മെൻറ്റ് ഒരു പ്രത്യേക പഠന വിഷയമാണ്. വിവിധ കോളേജുകളും പ്രൊഫഷണൽ സ്ഥാപനങ്ങളും വഴി നിരവധി പുസ്തകങ്ങളുടെയും ജേണലുകളുടെയും സഹായത്തോടു കൂടി ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് അറിവ് നേടാൻ സാധിക്കും. Restricted entry. There is no restriction on anyone being designated or appointed as a manager in any business enterprise. Unlike other professions, it is not mandatory for a manager to possess any specific degree. കടന്നു വരാനുള്ള നിയന്ത്രണം. മാനേജ്മെൻറ്റ് പ്രൊഫഷനിൽ ഏർപ്പെടുന്ന ഒരാൾക്ക് ഒരു തരത്തിലുള്ള വിദ്യാഭ്യാസ യോഗ്യതയും നിഷ്കർഷിച്ചിട്ടില്ല. മറ്റ് പ്രൊഫഷണലുകളിൽ നിന്നും വ്യത്യസ്തമായി ലോകത്ത് ഒരിടത്തും ഒരു മാനേജർക്ക് ഏതെങ്കിലും പ്രത്യേക ബിരുദം ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമില്ല. പ്രൊഫഷണൽ അസോസിയേഷൻ. There are several associations of practicing managers in India, like the AIMA. There is, however, no compulsion for managers to be members of such an association. തൊഴിലിനെ നിയന്ത്രിക്കുന്ന സംഘടന. മാനേജർമാർക്ക് അവരുടേതായ ചില സംഘടനകൾ നിലവിലുണ്ട്. ഉദാഹരണത്തിന് AIMA, ഓൾ ഇന്ത്യ മാനേജ്മെൻറ്റ് അസോസിയേഷൻ, NIPM, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പേഴ്സണൽ മാനേജ്മെൻറ്റ്. പക്ഷേ ഒരു മാനേജർ ഇതിൽ അംഗമായിരിക്കണമെന്ന് യാതൊരു തരത്തിലുള്ള നിർബന്ധവുമില്ല. എത്തിക്കൽ കോഡ് ഓഫ് കണ്ടക്ട്. The professional associations of managers have laid down a code of conduct to regulate the activities of their members, but it does not have any statutory backing. അംഗങ്ങൾക്കുള്ള പെരുമാറ്റച്ചട്ടങ്ങൾ. മാനേജ്മെൻറ്റിൻ്റെ അസോസിയേഷനുകൾ പെരുമാറ്റച്ചട്ടങ്ങൾ രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും അവ ഒരിക്കലും കർശനമായി നടപ്പിലാക്കിയിട്ടില്ല. കാരണം അവയ്ക്ക് നിയമത്തിൻ്റെ പിൻബലമില്ല എന്നത് തന്നെയാണ്. സർവീസ് മോട്ടീവ്. The basic purpose of management is to help the organization to achieve its stated goal. This may be profit maximization for a business enterprise and a service for a hospital. But an efficient management team automatically serves the society as a part of their social responsibility. സേവന സന്നദ്ധത.
ഒരു വിദഗ്ധ തൊഴിലിൻ്റെ ലക്ഷ്യം സേവന സന്നദ്ധത എന്നതാണ്. മാനേജ്മെൻറ്റിൻ്റെ ഉദ്ദേശം സ്ഥാപനത്തെ അതിൻ്റെ ലക്ഷ്യം നേടാൻ സഹായിക്കുക എന്നതും. പക്ഷേ ഒരു ബിസിനസ് സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം ലാഭം വർദ്ധിപ്പിക്കുക എന്നതാണല്ലോ. ഇങ്ങനെയൊക്കെയാണെങ്കിലും നല്ല മാനേജർമാർ സ്വമേധയാ അവരുടെ സാമൂഹിക ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായി സമൂഹത്തിന് പല സേവനങ്ങളും ചെയ്യുന്നു. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യത, സംഘടനാ അംഗത്വം, നിയമപരമായ പെരുമാറ്റച്ചട്ടം എന്നിവയുടെ അഭാവം മാനേജ്മെൻറ്റിനെ മെഡിക്കൽ പ്രൊഫഷനും ലീഗൽ പ്രൊഫഷനും പോലെ പൂർണ്ണ വികാസം പ്രാപിച്ച ഒരു പ്രൊഫഷനായി കണക്കാക്കുന്നതിന് തടസ്സമാകുന്നു.